നമസ്കാരം. സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കാസർഗോഡ് കോട്ടയിലെ കയ്യേറ്റം നടപടി തുടങ്ങി. സർക്കാർ ബോർഡ് സ്ഥാപിച്ചു. കന്നഡ ഭാഷയോട് അവഗണന. ഹൊസ്തർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യയനം മുടങ്ങി. എണ്ണപ്പാറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് അവഗണനയുടെ കൈപ്പുനീർ. ബിജെപി പ്രവർത്തകരുടെ പ്രതിഷേധം. പ്രതിഭകൾക്ക് ആദരം. ഡിവൈഫൈ കിഴക്കുംകര മേഖലാ സമ്മേളനത്തിന് സമാപനം. തരിശുഭൂമിയിൽ പൊന്നു വിളയിക്കാൻ പെൺകൂട്ടായ്മ. ചോനാട് പാടത്ത് 90 റൺ വിതച്ച് കുടുംബശ്രീ പ്രവർത്തകർ. പെരിയ ജവഹർ നവോദയയിലെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം. പൈപ്പ് ലൈൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കുന്നുമ്മലിൽ മണികണ്ഠമഠം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം. ആദ്യ ഫണ്ട് ശേഖരണം നടന്നു. വാർത്തകൾ വിശദമായി. കാസർഗോഡ് കോട്ടയിൽ സർക്കാർ ബോർഡ് സ്ഥാപിച്ചു. തഹസിൽദാരുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച 3 മണിയോടെയാണ് ബോർഡ് സ്ഥാപിച്ചത്. ഏറെ വിവാദമായി മാറിയ കാസർഗോഡ് കോട്ട സർക്കാർ വരുതിയിലാക്കുന്നതിന് റവന്യൂ വകുപ്പ് നടപടികൾ സ്വീകരിച്ചു തുടങ്ങി. അതിന്റെ ഭാഗമായി തിങ്കളാഴ്ച വൈകുന്നേരം കലക്ടർ പി എസ് മുഹമ്മദ് സഗീറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് റവന്യൂ ഉദ്യോഗസ്ഥർ ബോർഡ് സ്ഥാപിച്ചു. കോട്ടയുടെ 6 ഏക്കർ സ്ഥലത്താണ് ബോർഡ് സ്ഥാപിച്ചത്. മലയാളത്തിലും കന്നഡയിലുമുള്ള ബോർഡിൽ സർക്കാർ ഭൂമിയായ ഇവിടെ അനുവാദം കൂടാതെ പ്രവേശനം ഇല്ല എന്ന വാചകമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജില്ലാ കലക്ടറുടെ നിർദ്ദേശപ്രകാരം കാസർഗോഡ് കോട്ട ഉൾപ്പെടുന്ന 5 ഏക്കർ 41 സെന്റ് സ്ഥലം ഇന്ന് സർവേ നമ്പറിൽ പെട്ടതാണ് എന്നും ഇതിൽ അനധികൃതമായി ആര് പ്രവേശിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് കാണിച്ചുകൊണ്ടുള്ള ബോർഡ് ജില്ലാ കലക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ സ്ഥാപിച്ചതാണ്. കോട്ട കയ്യേറിയതിന് പിന്നിൽ CPM UDF അച്ചുതണ്ടെന്ന് BJP നേതാക്കൾ ആരോപിച്ചു. BJP ജില്ലാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിലാണ് ഈ ആരോപണം ഉന്നയിച്ചത്. കാസർഗോഡ് കോട്ട കയ്യേറിയതിൽ CPMനും കോൺഗ്രസിനും നേരിട്ട് ബന്ധമുണ്ടെന്ന് BJP ജില്ലാ ജനറൽ സെക്രട്ടറി കെ ശ്രീകാന്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സജി സെബാസ്റ്റ്യനെ കൂടാതെ കാസർഗോഡ് നഗരസഭയുടെ മുൻ ചെയർമാൻ SJ പ്രസാദിനും ഇതിൽ നേരിട്ട് ബന്ധമുണ്ടെന്നും ശ്രീകാന്ത് പറഞ്ഞു. 1 ഏക്കർ 24 സെന്റ് സ്ഥലമാണ് SJ പ്രസാദിന്റെ പേരിലുള്ളത്. CPMഉം UDFഉം ചേർന്നുള്ള ഒരു അച്ചുതണ്ടാണ് കാസർഗോഡിന്റെ പൈതൃക സ്വത്തായ കോട്ട തട്ടിയെടുത്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. 1 ഏക്കർ 24 സെന്റ് സ്ഥലം കാസർഗോഡ് നഗരസഭയിലെ ചെയർമാനായിരുന്ന കാസർഗോഡ് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഇപ്പോൾ പ്രസിഡൻ്റായിരിക്കുന്ന CPIM നേതാവ് നഗരത്തിലെ ഏറ്റവും സ്വാധീനമുള്ള ഒരു വ്യക്തി ശ്രീ SJ പ്രസാദിൻ്റെ പേരിലും കൂടിയുണ്ട്. 1 ഏക്കർ 24 സെന്റ് സ്ഥലം CPIMന്റെ നേതാവിൻ്റെ പേരിലാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് SJ പ്രസാദ് ഒരു നയാ പൈസയും കൊടുക്കാതെയാണ് ആ സ്ഥലം 1 ഏക്കർ 24 സെന്റ് സ്ഥലം അദ്ദേഹത്തിൻ്റെ പേരിൽ ആക്കിയിട്ടുള്ളത്. CPIM ഈ തട്ടിപ്പിന് കൂട്ടുനിന്നതിനുള്ള പ്രതിഫലമായിട്ടാണ് SJ പ്രസാദിൻ്റെ പേരിൽ 1 ഏക്കർ 24 സെന്റ് സ്ഥലം കൊടുത്തിരിക്കുന്നത്. അധ്യാപകരില്ല. ഹൊസ്തർഗ സ്കൂളിൽ കന്നഡ അധ്യയനം മുടങ്ങുന്നു. കന്നഡ ഭാഷയിൽ പഠനം നടത്തുന്ന താലൂക്കിലെ ഏക സർക്കാർ സ്കൂളിനോടാണ് അവഗണന കാട്ടുന്നത്. പഠനം തുടങ്ങി 1 മാസം പിന്നിടുമ്പോഴും ഹോസ്തർഗ് സ്കൂളിൽ അധ്യാപകരെ നിയമിക്കാൻ നടപടിയായിട്ടില്ല. ഭാഷാ ന്യൂനപക്ഷങ്ങൾ താമസിക്കുന്ന ഹോസ്തർഗിൽ അതിന്റെ പ്രാധാന്യം കണക്കിലെടുത്താണ് വർഷങ്ങൾക്ക് മുമ്പേ കന്നഡ മീഡിയം അനുവദിച്ചത്. അധ്യാപകരുടെ നിയമനം നടക്കാതെ വന്നതോടെ കന്നഡ മീഡിയത്തിൽ ക്ലാസ് മുടങ്ങിയിരിക്കുകയാണ്. നിയമനം നടത്താത്തതിൽ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഇടയിൽ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയുടെ തെക്കേ ഭാഗത്ത് സർക്കാർ വിഭാഗത്തിൽ കന്നഡ മീഡിയം ഭാഷാന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ച് കന്നഡ പഠിക്കാൻ അവസരമുള്ള ഒരേ ഒരു സർക്കാർ വിദ്യാലയമാണ് ഹൊസ്തർഗ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. പക്ഷേ കഴിഞ്ഞ വർഷത്തെ തസ്തിക നിർണയ സമയത്ത് ഈ ക്ലാസ്സിലേക്കുള്ള അധ്യാപക തസ്തിക എടുത്തു കളയുകയും അതിൻ്റെ ഫലമായിട്ട് കുട്ടികൾക്ക് പഠിപ്പിക്കാൻ അധ്യാപകരില്ലാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ വർഷവും ഡിപ്പാർട്ട്മെൻറ്റ് മറ്റ് നിർദ്ദേശങ്ങളൊന്നും തരാത്ത സാഹചര്യത്തിൽ കുട്ടികളെ ഇപ്പം 5ാം ക്ലാസ് 6ാം ക്ലാസ് 7ാം ക്ലാസ് ഇവിടെ പഠിക്കുന്നുണ്ട്.
പക്ഷേ തസ്തിക ഇതുവരെ അനുവദിച്ചു തന്നിട്ടില്ല. ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകണമെന്ന തീരുമാനം നിലനിൽക്കെയാണ് ഈ അവഗണന തുടരുന്നത്. അധ്യാപക നിയമനം ആവശ്യപ്പെട്ട് നിരവധി സംഘടനകൾ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നഗരഹൃദയത്തിലെ സ്കൂളിൽ കുട്ടികളുടെ പഠനം മുടങ്ങുമ്പോഴും ജനപ്രതിനിധികളും അധികൃതരും വിഷയം കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ക്യാമറമാൻ സുനിൽകുമാറിനൊപ്പം അനിൽ പുളിക്കാൽ, സിറ്റി ന്യൂസ്, കാഞ്ഞങ്ങാട്. എണ്ണപ്പാറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തോടുള്ള അവഗണന BJP പ്രവർത്തകർ ധർണാസമരം സംഘടിപ്പിച്ചു. മലയോര മേഖലയിലെ ഏക ആശ്രയമായ എണ്ണപ്പാറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ രോഗികളെ കിടത്തി ചികിത്സിക്കുക, സ്ഥിരം ഡോക്ടറെ നിയമിക്കുക, കൂടുതൽ സ്റ്റാഫിനെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് BJP പ്രവർത്തകർ ധർണാസമരം സംഘടിപ്പിച്ചത്. ധർണാസമരം BJP കോടമ്പോളൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ കേന്ദ്രം തുടങ്ങിയിട്ടുള്ളത് കേരളം ഭരിച്ചു വന്ന വലതു മുന്നണിയും ഇടതു മുന്നണിയും തിരഞ്ഞെടുപ്പ് ഘട്ടത്തിലൊക്കെ ആശുപത്രിയുടെ വികസനത്തെക്കുറിച്ച് ഘോരഘോരം സംസാരിക്കുമെങ്കിലും MD രാജൻ അധ്യക്ഷനായി, ഉമേശൻ നർക്കല, ജയദേവൻ പെരിയ, നിശാന്ത്, സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. DYFI കിഴക്കങ്കര മേഖലാ സമ്മേളനത്തിന് സമാപനം. പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചു. DYFI കിഴക്കുംകര മേഖലാ സമ്മേളനം മുച്ചിലോട്ട് വെച്ച് നടന്നു. സമ്മേളനത്തിന് മുന്നോടിയായി മേഖലാ പ്രസിഡന്റ് K മോഹനൻ പതാക ഉയർത്തി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി E പത്മാവതി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഈ രാജ്യത്തേക്ക് 1500 ആളുകൾ ഈ രാജ്യത്തിൽ കഴിയുന്നത് അവർ നമുക്ക് ഇതാക്കുന്ന SSLC +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ സമ്മേളനത്തിൽ അനുമോദിച്ചു. ഡോക്ടറേറ്റ് നേടിയ പൂമണിയെ ഉപഹാരം നൽകി ആദരിച്ചു. ചലച്ചിത്ര നടൻ റിതേഷ് അരമന ഉപഹാരം നൽകി. KP ബാലൻ, MV രാഘവൻ, P നിശാന്ത്, K വിശ്വനാഥൻ, KV ബാബുരാജ്, അഡ്വക്കേറ്റ് NK മനോജ് എന്നിവർ സംസാരിച്ചു. പെരിയ ജവഹർ നവോദയ വിദ്യാലയത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം. കുടിവെള്ള വിതരണത്തിനായി പൈപ്പ് ലൈൻ സമർപ്പണം നടന്നു. കാൽനൂറ്റാണ്ടിലേറെ കാലമായി പെരിയ ജവഹർ നവോദയ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ അനുഭവിച്ച കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം. 45 ലക്ഷം രൂപ ചെലവഴിച്ച് പൈപ്പ് ലൈൻ പദ്ധതി യാഥാർത്ഥ്യമായി. മൈലാട്ടിയിൽ നിന്നും നവോദയ വിദ്യാലയത്തിലേക്ക് പൈപ്പ് ലൈൻ വഴിയാണ് വെള്ളം എത്തിക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്ന് 35 ലക്ഷവും MP ഫണ്ടിൽ നിന്ന് 10 ലക്ഷവുമാണ് പദ്ധതിക്കായി അനുവദിച്ചത്. P കരുണാകരൻ MP ഫണ്ടിൽ നിന്നും അനുവദിച്ച 12 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ക്ലാസ് മുറി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. കെട്ടിടോദ്ഘാടനം P കരുണാകരൻ MP നിർവഹിച്ചു. കൊല്ലൂർ പെരിയ പഞ്ചായത്തിലെ ഒരു വിദ്യാഭ്യാസ കേന്ദ്രമായിട്ട് മാറുകയാണ്. ഒട്ടേറെ പുതിയ വിദ്യാലയങ്ങൾ, അതിനാവശ്യമായ സൗകര്യങ്ങൾ, അതൊക്കെ തന്നെ അതിലുപരിയായിട്ട് നമ്മുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ആ നിലയിൽ ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രദേശമാണ് നമ്മുടെ കൊല്ലൂർ പെരിയ പഞ്ചായത്ത്. കഴിഞ്ഞ 25 വർഷമായി പഞ്ചായത്ത് പ്രസിഡന്റ് CK അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മൻസൻ, PG തോമസ്, കരീം കുണിയ, N ബാലകൃഷ്ണൻ, രാധാകൃഷ്ണൻ, കാമലം, T കുഞ്ഞിരാമൻ നായർ, P K പ്രമോദ് കുമാർ എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ K M വിജയകൃഷ്ണൻ സ്വാഗതവും വൈസ് പ്രിൻസിപ്പൽ മിനി സോമൻ നന്ദിയും പറഞ്ഞു. കളയും കാടും നീക്കിയപ്പോൾ തരിശിട്ട നിലം കൃഷിയിടമായി. ചോനാട് കുടുംബശ്രീ പ്രവർത്തകർ സംഘകൃഷിയിലൂടെ നെൽകൃഷിയിൽ സജീവമാവുന്നു. പത്തു വർഷത്തിലധികം തരിശിട്ട കുന്നുമ്മങ്ങാനം ചേനാട് വയലിൽ കൃഷിയിറക്കാൻ ഗോകുലം കുടുംബശ്രീയുടെ പ്രവർത്തകരാണ് രംഗത്തിറങ്ങിയത്.
കളയും കാടും പടർന്ന വയലിനെ കൃഷിയോഗ്യമാക്കാനായി കഠിന പ്രയത്നം ചെയ്ത കുടുംബശ്രീ പ്രവർത്തകർ സംഘകൃഷി ഗ്രൂപ്പ് രൂപവത്കരിച്ചാണ് കൃഷി ഇറക്കുന്നത്. പവിഴം അശ്വതി സംഘകൃഷി ഗ്രൂപ്പുകളിലായി 8 വീട്ടമ്മമാരാണ് നെൽകൃഷി ഇറക്കാൻ വയലിലിറങ്ങിയത്. യശോദ, ഇച്ചിര, കുഞ്ഞമ്മ, പ്രസന്ന, ശാന്ത തമ്പാൻ, നളിനി, ഇന്ദിര, സി വി ശാന്ത എന്നിവരാണ് നെൽകൃഷി വിജയിപ്പിക്കാൻ രംഗത്തിറങ്ങിയത്. ഭൂമി 2 ഏക്കറോളം കൃഷി ചെയ്യുന്നുണ്ട്. അതും ജൈവ കൃഷിയിലാണ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ തരിച്ച് കുറേ വർഷങ്ങളായി ഇത് ചെയ്യാത്ത ഒരു ഇതായതുകൊണ്ട് കുറച്ച് ആദ്യം നടുമ്പ് രാസവളം ഇടാനില്ല, പ്രയത്തിലാണ് കുറച്ച് രാസവളം ഉപയോഗിച്ചത്. എന്നെ പിന്നെ ചാണകപ്പൊടി മറ്റേ വെള്ളം ഇട്ടിട്ട് ചെയ്യുന്നല്ലോ. 4-5 വർഷത്തിനടുത്തോളമായി ഞങ്ങൾ നെൽകൃഷിയും പച്ചക്കറി കൃഷിയും എല്ലാം കൂടി 6-6 ഏക്കറോളം ചെയ്യുന്നുണ്ട്. നാടൻ വിത്തിനങ്ങളായ 90 റാനാണ് വിതച്ചത്. കുന്നിൻ പ്രദേശത്തിന്റെ താഴ്വാരത്തിലെ തരിശു നിലം കണ്ടെത്തിയ ശേഷം പാട്ട വ്യവസ്ഥയിലാണ് കൃഷി ഇറക്കുന്നത്. ട്രില്ലർ ഉൾപ്പെടെയുള്ള കാർഷികോപകരണങ്ങൾ എത്തിക്കാൻ റോഡൊരുക്കാനും സ്ത്രീകൾ തന്നെ രംഗത്തിറങ്ങിയിരുന്നു. 2.5 ഏക്കർ വയലിലെ നെൽകൃഷിയിൽ 1.5 ഏക്കർ നവരവിത്ത് ഇറക്കാനും ഇവർ തയ്യാറായിട്ടുണ്ട്. കഠിന പ്രയത്നത്തിലൂടെ മണ്ണിൽ 100 മേനി വിളയിക്കുവാനുള്ള തീവ്ര പരിശ്രമത്തിലാണ് ഈ വീട്ടമ്മമാർ. ക്യാമറമാൻ ദിനേശനോടൊപ്പം അനിൽ പുളിക്കാൽ, ന്യൂസ് ഡെസ്ക് കാഞ്ഞങ്ങാട്. പൊള്ളക്കട വിവേകാനന്ദ സേവാ സമിതി അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. ആഭ്യന്തര വകുപ്പിന്റെ ബാഡ്ജ് ഓഫ് ഓണർ പുരസ്കാരം നേടിയ CI ഉത്തംദാസിനെ അനുമോദിച്ചു. പൊള്ളക്കട വിവേകാനന്ദ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിലാണ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. പ്രദേശത്തെ നെൽകർഷകരെയും ചടങ്ങിൽ ആദരിച്ചു. SSLC +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. ആഭ്യന്തര വകുപ്പിന്റെ ബഡ്ജറ്റ് ഓണർ പുരസ്കാരം നേടിയ CI ഉത്തംദാസിനെ ചടങ്ങിൽ അനുമോദിച്ചു. RSS കോഴിക്കോട് വിഭാഗ് പ്രചാരക് A ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. P ചന്ദ്രൻ അധ്യക്ഷനായി. AV ഗിരീഷ്, സബിനേഷ് യാദവ് എന്നിവർ സംസാരിച്ചു. കിഴക്കങ്കര മണലിൽ മെട്രോ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അനുമോദന യോഗം സംഘടിപ്പിച്ചു. SSLC +2 വിജയികളെ അനുമോദിച്ചു. കിഴക്കങ്കര മണലിൽ മെട്രോ ക്ലബിന്റെ നേതൃത്വത്തിൽ പ്രതിഭാസംഗമം സംഘടിപ്പിച്ചു. ഡോക്ടറേറ്റ് നേടിയ പൂമണിയെ ആദരിച്ചു. ലോക പഞ്ചഗുസ്തി മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ MV പ്രതീഷിനെയും അനുമോദിച്ചു. കണ്ണൂർ സർവകലാശാല മലയാളം വിഭാഗം തലവൻ ഡോക്ടർ AM ശ്രീധരൻ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മറ്റെവിടെയും തങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അവരുടെ ഇളയമ്മയെ സംരക്ഷിക്കുന്നത് ഡോക്ടർ എം ലീലാവതിയാണ്. പൂമണി അതിന് സാക്ഷിയാണ്. തന്റെ പ്രബന്ധം സമർപ്പിക്കുന്നതിന് മുമ്പ് ഡോക്ടർ ലീലാവതിയുടെ വീട്ടിൽ പോയി അനുഗ്രഹാശിസ്സുകൾ വാങ്ങിക്കുവാനുള്ള ഭാഗ്യം പൂമണിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഡോക്ടർ ലീലാവതി എങ്ങനെയാണോ അവരുടേതായിട്ടുള്ള ഇടം തൻ്റെ ചുറ്റുപാടുകളോട് പോരാടിക്കൊണ്ട്. സംസ്ഥാന തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ശ്രീഹരിയെയും SSLC +2 വിജയികളെയും അനുമോദിച്ചു. പ്രകാശൻ കുന്നത്ത് അധ്യക്ഷനായി. MV രാഘവൻ, അഡ്വക്കേറ്റ് NK മനോജ് എന്നിവർ സംസാരിച്ചു. ബാബു മുണ്ടം വളപ്പിൽ സ്വാഗതവും എം രാഗേഷ് നന്ദിയും പറഞ്ഞു. ഇനി പുണ്യം തേടി. യുവതയുടെ അധപ്പതനത്തിന് കാരണം പാശ്ചാത്യ കടന്നുകയറ്റമാണെന്ന് കബീർ ഫൈസി. കാഞ്ഞങ്ങാട് വിജ്ഞാനവേദിയുടെ നേതൃത്വത്തിൽ വഴിതെറ്റുന്ന യുവത എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇവിടെ ചോർച്ച നിർത്തിയാൽ പിന്നെ തീർത്തുമായി ഇവിടെ ആളാക്കിയിട്ട് കാര്യമല്ല. ആദ്യമായി ഇവരെ ഏത് രീതിയിലാണ് ഈ നമ്മുടെ സമൂഹത്തെ, യുവസമൂഹത്തെ ഏത് രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്
പല സ്വാഭാവികമായി കാന്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കുറെ കുട്ടികൾ ബന്ധപ്പെട്ടു എന്നുള്ളത് എന്തോ ഒരു വിചിത്രമായ സംഭവമാണ്. പാശ്ചാത്യ അധിനിവേശത്തെ ചെറുക്കാൻ ശക്തമായ ബോധവൽക്കരണം ആവശ്യമാണെന്ന് കബീർ ഫൈസി ചെറുകോട് പറഞ്ഞു. കാഞ്ഞങ്ങാട് വിജ്ഞാനവേദി സംഘടിപ്പിച്ച പരിപാടിയിൽ സി എച്ച് ഇബ്രാഹിം മാസ്റ്റർ അധ്യക്ഷനായി. വിജ്ഞാനവേദി പ്രസിഡന്റ് കെ വി അബ്ദുൾ റഹ്മാൻ ഹാജി, അഡ്വക്കേറ്റ് എൻ എ ഖാലിദ്, എ ഹമീദ് ഹാജി, പി പി കുഞ്ഞബ്ദുള്ള, ടി മുഹമ്മദ് അസ്ലാം എന്നിവർ സംസാരിച്ചു. വ്രതനിഷ്ഠരായ മുസ്ലിം സഹോദരങ്ങൾക്ക് പള്ളിമുറ്റത്ത് നോമ്പുതറ ഒരുക്കിയത് ക്ഷേത്ര കമ്മിറ്റി. മടിക്കൈ ചാളക്കടവിൽ നിന്നാണ് മതാതീത മാനവികതയുടെ ഈ മഹനീയ മാതൃക. മടിക്കൈ ചാളക്കടവ് മഞ്ചമ്പുതി കാലച്ചാൻ ദേവസ്ഥാനം കാവ് കമ്മിറ്റിയാണ് സ്നേഹത്തിന്റെ നോമ്പുതുറ ഒരുക്കിയത്. ബദരിയ ജുമാ മസ്ജിദ് അങ്കണത്തിലായിരുന്നു സമൂഹ നോമ്പുതുറ. നോമ്പുതുറ സമയമാകുമ്പോഴേക്കും സാധനങ്ങളുമായി പള്ളി അങ്കണത്തിലെത്തിയ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും വിശ്വാസികളും പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞെത്തിയവർക്ക് നോമ്പുതുറ ഒരുക്കുകയായിരുന്നു. മഹല്ല അംഗങ്ങളും ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവരുമായി 70 പേർ നോമ്പുതുറയിൽ പങ്കെടുത്തു. ഉസ്താദ് മുഹമ്മദ് സഖാഫി ഉദ്ഘാടനം ചെയ്തു. സി ബി ടി മുഹമ്മദ്, സി ബി ടി ഇബ്രാഹിം ഹാജി, സി അബൂബക്കർ, സുൽഫീക്കർ അസീസ്, കാവ് സെക്രട്ടറി ബിജു, പ്രസിഡന്റ് ഗോവിന്ദൻ എന്നിവർ നേതൃത്വം നൽകി. എസ് കെ എസ് എസ് എഫ് അതിഞ്ഞാൽ ശാഖയുടെ ആഭിമുഖ്യത്തിൽ റംദാൻ പ്രഭാഷണം സംഘടിപ്പിച്ചു. കൂട്ടു പ്രാർത്ഥനയും നടന്നു. എസ് കെ എസ് എസ് എഫ് അതിഞ്ഞാൽ ശാഖയുടെ നേതൃത്വത്തിൽ റംദാൻ പ്രഭാഷണവും കൂട്ടു പ്രാർത്ഥനയും നടന്നു. മെട്രോ മുഹമ്മദ് ഹാജി ഉദ്ഘാടനം ചെയ്തു. തെരുവത്ത് മൂസ ഹാജി അധ്യക്ഷത വഹിച്ചു. ബഷീർ വെള്ളിക്കോത്ത്, മുബാറക് ഹസൈനാർ ഹാജി, പാലാട്ട് ഹുസൈൻ ഹാജി, കെ യു ദാവൂദ് ഹാജി, അബ്ദുൾ റഷീദ് ഫൈസി തുടങ്ങിയവർ സംസാരിച്ചു. കുന്നുമലിൽ മണികണ്ഠമടമൊരുക്കാൻ അയ്യപ്പ ഭക്തർ ഒത്തുചേർന്നു. കെട്ടിട നിർമ്മാണ കമ്മിറ്റി രൂപീകരിച്ചു. 3-ാം 18-ാം ശബരിമല തീർത്ഥാടനം പൂർത്തീകരിച്ച ഗോവിന്ദ ഗുരുസ്വാമിയുടെ കാർമ്മികത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന കുന്നുമലിലെ മണികണ്ഠമഠത്തിനാണ് സ്വന്തം കെട്ടിടം ഒരുങ്ങുന്നത്. മണികണ്ഠമഠം നിർമ്മാണ കമ്മിറ്റി രൂപീകരണ യോഗം നടന്നു. ഗോവിന്ദ ഗുരുസ്വാമിയുടെ ശിഷ്യരും അഭ്യുദയകാംക്ഷികളുമെല്ലാം യോഗത്തിൽ പങ്കെടുക്കാനെത്തി. ആദ്യ ഫണ്ട് ശേഖരണം നടന്നു. ഗോവിന്ദ ഗുരുസ്വാമി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞമ്പൂ ഉല്ലാസ് ട്രാവൽസ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എ സി പത്മനാഭൻ, ഡോക്ടർ കെ ജി പൈ, അഡ്വക്കേറ്റ് മോഹനൻ, സി എച്ച് നാരായണൻ, ഡോക്ടർ വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. എസ് എസ് എൽ സിയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്കിന്റെ അംഗങ്ങളുടെയും ജീവനക്കാരുടെയും മക്കളിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ കുട്ടികളെയാണ് അനുമോദിച്ചത്. ബാങ്ക് പ്രസിഡന്റ് കെ വിശ്വനാഥൻ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. സ്വാഭാവികമായും ഒട്ടനവധി കുട്ടികൾ ഉണ്ടാകുന്നു എന്നുള്ള ഒരു മനസ്സിലാക്കലാണ് ആദ്യമുണ്ടായിരുന്നത്. കാരണം അംഗത്തിലായിട്ട് അന്വേഷിക്കുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ ഉണ്ടാകുന്നതായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടുത്തെ കിട്ടിയതിലായിട്ട് പറയാനും 5 മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ നമുക്ക് പ്രസ്തുവിനും ഈ സംവിധാനം നിലനിർത്താൻ കഴിയും മാത്രമാണ് കെ രാജമോഹനൻ അധ്യക്ഷനായി. ദേവി രവീന്ദ്രൻ, എ ദാമോദരൻ, കെ വി വിശ്വനാഥൻ, പി വി പത്മനാഭൻ, അസിസ്റ്റന്റ് സെക്രട്ടറി വിജയകുമാർ, കൃഷ്ണ പൊതുവാൾ തുടങ്ങിയവർ സംസാരിച്ചു. കാർഷിക വിളകളുടെ ആരോഗ്യവും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കലും ലക്ഷ്യമാക്കി നീലച്ചേർത്ത് വിള ആരോഗ്യ പരിപാലന ക്ലിനിക്ക് പ്രവർത്തനം തുടങ്ങി. കൃഷിവകുപ്പിന്റെയും നീലേശ്വരം നഗരസഭയുടെയും നേതൃത്വത്തിലാണ് ക്ലിനിക്ക് സജ്ജമാക്കിയിരിക്കുന്നത്. നിരന്തര കീടരോഗ നിയന്ത്രണത്തിന് കർഷകരെ പ്രാപ്തരാക്കുന്നതിനും കീടരോഗങ്ങളെയും രോഗലക്ഷണങ്ങളെയും തിരിച്ചറിയുന്നതിനും ജൈവ കീടനാശിനികളുടെ പ്രാധാന്യം കർഷകരിലെത്തിക്കുകയും ചെയ്യുന്നതിനുള്ള ശ്രമമാണ് വിളപരിപാലന പദ്ധതിയിലൂടെ കൃഷിവകുപ്പും നീലേശ്വരം നഗരസഭയും വിള ആരോഗ്യ പരിപാലന ക്ലിനിക്കിലൂടെ നടപ്പിലാക്കുന്നത്. നീലേശ്വരം കൃഷിഭവൻ പരിസരത്ത് കെ കുഞ്ഞിരാമൻ എം എൽ എ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുന്ന ആ വിളകളെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ കൃഷിക്കാരനെ രക്ഷിക്കാൻ കഴിയൂ. കാർഷിക മേഖല അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളിൽ പ്രധാനമാണ് കീടരോഗങ്ങളുടെ ആക്രമണം മൂലമുണ്ടാകുന്ന വിളനഷ്ടം.
നീലേശ്വരത്ത് സംസ്ഥാന കൃഷിവകുപ്പും നഗരസഭയും സജ്ജമാക്കിയ വിള ആരോഗ്യ പരിപാലന ക്ലിനിക്കിലൂടെ മണ്ണറിഞ്ഞ് കൃഷി ചെയ്യാൻ കർഷകരെ സജ്ജരാക്കാൻ കഴിയുമെന്നും MLA ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ വി ഗൌരി അധ്യക്ഷയായി. ബയോഫാർമസിയുടെ ഉദ്ഘാടനവും കീടനിരീക്ഷണ കിറ്റ് വിതരണവും പരിപാടിയുടെ ഭാഗമായി നടന്നു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് TV ഗോവിന്ദൻ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ TV ശാന്ത, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ കാർത്യായനി, TV അമ്പൂട്ടി മാസ്റ്റർ, PV സുരേഷ് ബാബു, കെ ജാനു, ദാക്ഷായണി കുഞ്ഞിക്കണ്ണൻ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ വിജയശ്വരി നമ്പീശൻ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എസ് സുനിൽകുമാർ, നഗരസഭാ കൌൺസിലർമാരായ ഇ ഷജീർ, പി നളിനി, ഇബ്രാഹിം പറമ്പത്ത്, സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ നായർ, കാർഷിക വികസന സമിതി അംഗം മാമുനി ചന്ദൻ എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ചന്ദൻ കോരമ്പത്ത് സ്വാഗതവും കൃഷി ഓഫീസർ PV ആർജിത നന്ദിയും പറഞ്ഞു. MSF മെസ്റ്റ് എക്സാം സംഘടിപ്പിച്ചു. സംസ്ഥാന വ്യാപകമായാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷ നടത്തിയത്. പഠന വഴിയിലെ മിടുക്കരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി സ്കോളർഷിപ്പ് നൽകി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സംസ്ഥാന വ്യാപകമായി പരീക്ഷ സംഘടിപ്പിച്ചത്. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലായി നടന്ന പരീക്ഷയിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ബോവിക്കാനം BAR ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരീക്ഷയ്ക്ക് റസാഖ് പള്ളങ്കോടം, അജ്മൽ മൂലനടുക്കം, ഷെഫി കാലൂർ, അഷ്റഫ് ബോവിക്കാനം എന്നിവർ നേതൃത്വം നൽകി. തറവാട്ടംഗങ്ങളുടെ കൂട്ടായ്മയൊരുക്കി കുടുംബസംഗമം. തുരുത്തി വാഴവളപ്പ് തറവാട്ടംഗങ്ങളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള തറവാടംഗങ്ങൾ കുടുംബസംഗമത്തിൽ പങ്കെടുക്കാനെത്തി. സർവശിക്ഷ അഭയാൻ ജില്ലാ പ്രൊജക്ട് ഓഫീസർ ഡോക്ടർ M. ബാലൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. അവരാണ് കാണുന്നത്, പേരൊക്കെ അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹമാണെന്ന് ബോധ്യപ്പെട്ടു. ഞാൻ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ പെങ്ങളുടെ മകനാണ്. ആദ്യമായിട്ട് അദ്ദേഹം എന്നെ അന്ന് കാണുന്നു. അദ്ദേഹം ഇങ്ങനെ വളരെ ഒരു വൈകാരികമായ, സങ്കടമാണോ സന്തോഷമാണോ ഒന്നും അറിയില്ല, അയാൾ അദ്ദേഹം എന്നിങ്ങനെ നോക്കിയിട്ട് ഈ നെഞ്ചോട് ഇങ്ങനെ ചേർത്ത് പിടിച്ച് കരഞ്ഞു. ഒരു ഞാനിങ്ങനെ ഓർക്കുകയാണ്, ഇപ്പോൾ ഈ ആൾക്കാരെ മുതിർന്ന ഒരുപാട് ചെറിയ കുട്ടികളുണ്ട്, വളരെ മുതിർന്ന ആൾക്കാരുണ്ട് ഇവിടെ. എന്നിട്ട് അടുത്ത് നിൽക്കുന്ന ഇവിടെ മരുന്നൊക്കെ എടുത്തു കൊടുക്കുന്ന അദ്ദേഹത്തോട് പറഞ്ഞ, നമ്മ അക്ക മകൻ എൻ്റെ പെങ്ങളുടെ മകനാണ് ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം അങ്ങനെ ഒരു ഭൂതകാലത്തെ ഒരു പഴയൊരു ഓർമ്മ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ അതാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ വാഴവളപ്പ് തറവാട്ടിലെ ഒരു കുട്ടിക്ക് പോലും, മുതിർന്ന് വരുന്ന ഒരു കുട്ടിക്ക് പോലും സ്വന്തം രക്തത്തെ തിരിച്ചറിയുന്നതിന് വേണ്ടി 21 വയസ്സ് വരെയോ അല്ലെങ്കിൽ മുതിർന്നത് വരെയോ കാത്തിരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല. കാരണം ഈ തറവാട്ട് സംഘം അതിൻ്റെ ഏറ്റവും നല്ല മികച്ച ഒരു വേദിയായിട്ട് മാറിയിട്ടുണ്ട്. തറവാട് പ്രസിഡന്റ് കാട്ടിൽ കോരൻ അധ്യക്ഷനായി. തറവാട്ടിലെ മുതിർന്ന അംഗങ്ങളായ തൈക്കടപ്പുറത്തെ TV കോരൻ, അച്ചാന്തുരുത്തിയിലെ KV കൃഷ്ണൻ മാസ്റ്റർ, EV ചെറിയ കുഞ്ഞു മുഴക്കിയിൽ, VV കുഞ്ഞമ്പു പടന്നകടപ്പുറം, VV കണ്ടക്കോരൻ മയ്യച്ച, പാട്ടത്തിൽ കരുണാകരൻ മാസ്റ്റർ നീലേശ്വരം, KV തമ്പാൻ അച്ചാന്തുരുത്തി എന്നിവരെ ആദരിച്ചു. KV കൃഷ്ണൻ മാസ്റ്റർ, അഡ്വക്കേറ്റ് VV രവീന്ദ്രൻ, VV ചന്ദ്രേഖ എന്നിവർ പ്രസംഗിച്ചു. KV കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ചർച്ചയും ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. കണിശ ഗണക സമുദായങ്ങൾക്ക് ജോലി സംവരണം വേണമെന്ന് ആവശ്യം. കണിശ മഹാസഭയാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. കണിശ ഗണക സമുദായ അംഗങ്ങൾക്ക് ജോലി സംവരണം ഏർപ്പെടുത്തണമെന്നും OBC വിഭാഗങ്ങൾക്ക് OECയിൽ ഉൾപ്പെടുത്തി നൽകുന്ന ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നും കണിശ മഹാസഭ ജില്ലാ പ്രവർത്തക സംഗമം ആവശ്യപ്പെട്ടു. അഡ്വക്കേറ്റ് പാവൽ കുഞ്ഞിക്കണ്ണൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. ആരെങ്കിലും പ്രത്യേക സൗകര്യം നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ടല്ല. ആ സംഘടനകാലത്ത് അംഗങ്ങളായിട്ട് വരുന്ന മുഴുവൻ ജനങ്ങളുടെയും താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു സംഘടന ഉണ്ടാക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് കുഞ്ഞികൃഷ്ണൻ അരമങ്ങാനം അധ്യക്ഷനായി. 1% ജോലി സംവരണം ഏർപ്പെടുത്തുക, വാർദ്ധക്യകാല പെൻഷൻ ജ്യോതിഷികൾക്കും നൽകുക തുടങ്ങിയ ആവശ്യങ്ങളിൽ അനുകൂലമായ തീരുമാനമെടുക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ശശാങ്കൻ വെരിക്കുളം, ബാലകൃഷ്ണൻ കുറ്റിക്കോൾ, ശ്രീധരൻ കപ്പണക്കാൽ, പുരുഷോത്തമൻ ചന്ദേര, ഡോക്ടർ ഉമേഷ് ബല്യായ, രാമകൃഷ്ണൻ ഇടയിലക്കാട്, കുഞ്ഞികൃഷ്ണൻ പിലിക്കോട്, ഹരിശ്ചന്ദ്ര ബല്യായ അത്തവാർ, ഉമാലക്ഷ്മി, ശ്രീജിത് പെരുവ എന്നിവർ സംസാരിച്ചു. ക്യൂട്ടീസ് പ്രവർത്തനം തുടങ്ങി. കാഞ്ഞങ്ങാട് ബെസ്റ്റോ സെന്ററിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. വിദേശങ്ങളിൽ ഉൾപ്പെടെ തൊഴിലവസരങ്ങൾ നൽകുന്ന കോഴ്സുകളാണ് ഇവിടെ നടക്കുന്നത്. ഇമ്പാക്ട് മാനേജിംഗ് ഡയറക്ടർ ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. പാരന്റ്സ് മീറ്റിംഗും നടന്നു. ടോണി ആന്റണി, ബി സി വിനോദ് എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കാസർഗോഡ് കോട്ടയിലെ കയ്യേറ്റം നടപടി തുടങ്ങി. സർക്കാർ ബോർഡ് സ്ഥാപിച്ചു. കന്നഡ ഭാഷയോട് അവഗണന. ഹൊസ്തുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യയനം മുടങ്ങി. എണ്ണപ്പാറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് അവഗണനയുടെ കയ്പുനീർ. ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധം. പ്രതിഭകൾക്ക് ആദരം. ഡിവൈഫൈ കിഴക്കുംകര മേഖലാ സമ്മേളനത്തിന് സമാപനം. തരിശുഭൂമിയിൽ പൊന്നു വിളയിക്കാൻ പെൺകൂട്ടായ്മ. ചോനാട് പാടത്ത് 90 റൺ വിതച്ച് കുടുംബശ്രീ പ്രവർത്തകർ. പെരിയ ജവഹർ നവോദയയിലെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം. പൈപ്പ് ലൈൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കുന്നുമ്മലിൽ മണികണ്ഠമഠം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം. ആദ്യ ഫണ്ട് ശേഖരണം നടന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.